വെൽക്കം ടു ഷെലൻസ് കിച്ചൺ. ഇന്ന് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത് ചൈനീസ് ബോൾസ് ആണ്. ബൗളിലേക്ക് 2 ചെറുതായി അരിഞ്ഞ കാബേജ് ഇടാം, 2 ചെറുതായി അരിഞ്ഞ ക്യാരറ്റ് ചെറുതായി ഗ്രേറ്റ് ചെയ്തതാണ്, ഒരു കാപ്സിക്കം ചെറുതായി അരിഞ്ഞത്, ഒരു സവാള ചെറുതായി അരിഞ്ഞത്, 6 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും, 2 പച്ചമുളക് ചതച്ചെടുത്തത്, 1/2 കപ്പ് സ്പ്രിംഗ് ഓണിയൻ ചെറുതായി അരിഞ്ഞത്, അതിലേക്ക് 1 കപ്പ് മൈദ, 1/2 കപ്പ് കോൺഫ്ലോർ, 4 സ്പൂൺ അരിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 5 കാശ്മീരി മുളക് 5 മിനിറ്റ് വേവിച്ചരച്ചെടുത്തതാണ്. നമ്മൾ ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ നല്ലൊരു കളറ് കിട്ടും. നമ്മൾ വേറെ ആർട്ടിഫിഷ്യൽ കളറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഇങ്ങനെ ഇല്ലെങ്കിൽ 1 സ്പൂൺ കാശ്മീരി മുളക് കൂടി ചേർത്താലും മതി. 1 സ്പൂൺ സോയ സോസ്, 2 സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്, 1 സ്പൂൺ ഇടിച്ച മുളക്, 1 സ്പൂൺ നാരങ്ങയുടെ ജ്യൂസ്. ഇതെല്ലാം ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായി കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മാരിനേറ്റ് ചെയ്ത് 1 മണിക്കൂർ മാറ്റി വെക്കാം. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ബോൾ ഷേപ്പായിട്ട് നമുക്ക് ഈ ചൈനീസ് ബോൾസ് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും, ഉള്ളു വേവില്ല. അങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് ചൈനീസ് ബോൾസ് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് മൊരിഞ്ഞെങ്കിൽ ഇപ്പം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് ഇപ്പം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നല്ല ക്യാപ്സിക്കത്തിൻ്റെയും സ്പ്രിംഗ് ഓണിയൻ്റെയും ഒക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നല്ല ചൈനീസ് ബോൾസ് നല്ലതായിട്ട് റെഡി ആയിട്ടുണ്ട് നമ്മളുടെ. അങ്ങനെ നമുക്ക് ബാക്കിയുള്ള മാവും കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളുടെ ചൈനീസ് ബോൾസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്താലേ ഇനി ഞാൻ അടുത്തിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ ചാനൽ.